ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് എങ്ങനെയാണ് വീട്ടിൽ തന്നെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും മക്രോണി സാലഡ് ഉണ്ടാക്കാവുന്ന റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 കപ്പ് ചെനക്കടല, അതുപോലെ 1/2 കപ്പ് കുക്കുംബറാണ്, തൊലി കളഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ക്യാരറ്റ് 1/2 കപ്പ്, തൊലി കളഞ്ഞ് അരിഞ്ഞ് വെച്ച 1 കപ്പ് ആപ്പിൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഉറുമാമ്പഴം ഞാൻ 1 കപ്പ് എടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം 1 കപ്പ് എടുത്തിട്ടുണ്ട്. ചിക്കനും 1 കപ്പ് എടുത്തിട്ടുണ്ട്. മക്രോണി ഞാൻ ബോയിൽ ചെയ്ത് വെച്ചതാണ്, 1 കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ആവശ്യത്തിന് ഉപ്പാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഇതിലേക്ക്. ഇനി ഞാൻ ഈ വെജിറ്റബിൾസും പിന്നെ അതുപോലെ ഈ ഫ്രൂട്ട്സും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്നും കഴിക്കാത്ത വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒന്നും കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇത് നല്ലോണം ഇഷ്ടമാവും, കാരണം ഇതിലേക്ക് നമ്മൾ മയോണൈസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഫ്രൂട്ട്സായിട്ട് ഇതൊക്കെയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൈനാപ്പിൾ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന 1 കപ്പ് മക്രോണിയാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. മക്രോണി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ചെനക്കടലയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ചെനക്കടലയും മക്രോണിയും നമുക്കിതിലേക്ക് വേണ്ട ഒരു പ്രധാന ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. ഇനി അതിലേക്ക് ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ച് വെച്ച ചിക്കനാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് ഞാൻ ഷ്രെഡ് ചെയ്ത് വെച്ചതാണ്. ഇനി നമുക്കിതിലേക്ക് 4 ടേബിൾ സ്പൂൺ മയോണൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ മയോണൈസ് ആഡ് ചെയ്ത് കൊടുക്കാം, കൂടുതൽ ടേസ്റ്റിയും ആവും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ടൊമാറ്റോ സോസിൻ്റെ റെസിപ്പി നമ്മളെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആ പാത്രത്തിൽ നല്ലതുപോലെ മിക്സ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ട് അതിൽ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യാം, നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടുള്ള മക്രോണി സാലഡിൻ്റെ റെസിപ്പി. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് കൂടുതൽ മയോണൈസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ മയോണൈസ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിതൊരു സൈഡ് ഡിഷ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാം, ഡിന്നറിന് അല്ലെങ്കിൽ പാർട്ടിക്കൊക്കെ ആയിട്ട് നിങ്ങൾക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ, അസ്സലാമു അലൈക്കും.